ടിന്റു, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. എന്താ അമ്മ? എടാ, നീ ഈയിടെ ആയിട്ട് അച്ഛനെ ശ്രദ്ധിച്ചോ? അയ്യോ, എന്തു പറ്റി? വട്ടായോ? ഒന്ന് പോടാ. അതല്ല, ഭയങ്കര ക്ഷീണമായപ്പോഴും. അച്ഛനെ, ഡെയിലി അമ്മയുടെ അടുത്തുനിന്ന് ചീത്തയും വഴക്കും ഒക്കെ കേൾക്കുന്നതല്ലേ, അതിന്റെ ആവും ക്ഷീണം. അതൊന്നല്ല, എനിക്ക് തോന്നുന്നു എന്തോ ദഹനക്കേടാണെന്ന്. മനസ്സിലായി. അമ്മ ഇന്നലെ ഉണ്ടാക്കി കൊടുത്ത പായസം കഴിച്ചു കാണും. അത് നീ കൂടി കഴിച്ചതല്ലേ, നിനക്കൊന്നും വന്നില്ലല്ലോ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അച്ഛനും നമുക്ക് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവാം. എന്താടാ? നമുക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോവാം അച്ഛാ. അതിന് നിനക്കെന്താ രോഗം? എനിക്കല്ല, അച്ഛനാ രോഗം. എനിക്കോ? എനിക്ക് എന്ത് രോഗം? അമ്മ പറഞ്ഞു അച്ഛൻ എപ്പോഴും ക്ഷീണമാണെന്ന്. ശരിയാ, ഏടിയായി ഭയങ്കര ക്ഷീണമാ, ഉറക്കവും ശരിയല്ല. നമുക്കൊന്ന് ഡോക്ടറെ കാണിച്ചു കളയാം. നീയും വാ ടിന്റു. എന്നാൽ എന്തായാലും കാണിച്ചു കളയാം. അച്ഛൻ വാ. അമ്മേ, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? അച്ഛന് നല്ല വിശ്രമവും സമാധാനവും മാത്രം കിട്ടിയാ മതി, അത്രേ ക്ഷീണം മാറും. അല്ല, ഡോക്ടർ എന്തൊക്കെയാ പറഞ്ഞത്? ഡോക്ടർ മരുന്നൊക്കെ തന്നു. സ്ലീപ്പിംഗ് പിൽസാ. എപ്പോഴൊക്കെയാണ് അച്ഛന് ഗുളിക കൊടുക്കേണ്ടത്? അച്ഛനല്ല ഗുളിക, അമ്മയ്ക്കാ. ഗുളിക എനിക്കോ? ഡോക്ടറെ, ആളെ മെടുക്കനാ. പുള്ളിക്ക് സംഭവം പിടികിട്ടി. എന്റെ അമ്മ ഒന്ന് ഉറങ്ങിക്കിട്ടിയാലല്ലേ എന്റെ പാവം അച്ഛനെ വിശ്രമവും സമാധാനവും കിട്ടുകയുള്ളൂ. ദാ പിടി സ്ലീപ്പിംഗ് പിൽസ്. എവിടെയായിരുന്നടാ ഇത്രയും നേരം? ഞാൻ ദീപുവിന്റെ വീട്ടിൽ പോയതല്ലേ. പരീക്ഷ വന്ന് തലേ കേറി പഠിത്തം എന്ന വിചാരമില്ലാതെ തെണ്ടി തിരിഞ്ഞു നടക്കുകയല്ലേ? അങ്ങനെ പറയരുത്. നമ്മുടെ ദീപുവിന്റെ വീട്ടിലെ അവന്റെ മുത്തച്ഛൻ വന്നിട്ടുണ്ട്. എന്താ രസം എന്നറിയോ? എന്താ ഇത്ര രസം? പുള്ളിക്കാരൻ എക്സ് മിലിട്ടറിയാ. എന്തൊക്കെയാ പുള്ളി ചെയ്ത് കൂട്ടിയെന്നറിയാവോ? പുളുവടിയാ മോനെ, ആ കൃഷ്ണേട്ടനെ കുറിച്ച് തന്നെയല്ലേ നീ പറയുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യക്ക് വേണ്ടി പുള്ളിയാണ് അത്ര ബോംബുണ്ടാക്കിയത്. ബോംബല്ല, ബോണ്ടയായിരിക്കും ഉണ്ടാക്കിയത്. എടാ, പുള്ളി മിലിട്ടറിയിലെ കുക്കായിരുന്നു. കുക്ക് കൃഷ്ണൻ ആണോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്റെ മുത്തച്ഛനാള് എങ്ങനെയായിരുന്നു? നിന്റെ മുത്തച്ഛനെ നീ കണ്ടിട്ടില്ലല്ലോ. ഇല്ല, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് പുള്ളിക്കാരൻ മരിച്ചു പോയില്ലേ. ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു മോനെ. ഒരു 6-6.5 അടി വരെ ഗോതമ്പിന്റെ നിറം. എന്താ ഒരു ശരീരമെന്നോ? സിക്സ് പാക്ക് ഉണ്ടോ പുള്ളിക്ക്? അതൊന്നും ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. എന്തായാലും നല്ല എടുപ്പായിരുന്നു. പിന്നെന്തൊക്കെയാ പ്രത്യേകതകൾ? നാട്ടുകാർക്കൊക്കെ എന്ത് ബഹുമാനമായിരുന്നെന്നോ? ചുരുക്കം പറഞ്ഞാൽ മൂപ്പർ ഒരു സംഭവമായിരുന്നു. അതുകൊണ്ട് അച്ഛന് വളരെ അഭിമാനമാണ് പുള്ളിക്കാരനെ കുറിച്ച് പറയാൻ, അല്ലേ? അതെ. കഷ്ടം. എനിക്കിങ്ങനെ എന്റെ അച്ഛനെ പറ്റി എന്റെ മോനോട് പറയാൻ പറ്റില്ലല്ലോ.